ആകാശവാണി തിരുവനന്തപുരം, ആലപ്പുഴ, കവരത്തി. സാഹിത്യരംഗം. അക്ഷരങ്ങൾ അഗ്നിയായി ജ്വലിച്ചപ്പോൾ ഒരു സ്ത്രീയുടെ ശബ്ദവും നിശബ്ദതയും ചരിത്രമായി മാറി. അവളുടെ കണ്ണീരിൽ നിന്നുയർന്ന നീതി കാലത്തെയും കടന്ന് ഇന്നും സംസാരിക്കുന്നു. ആ അതിജീവനത്തിന്റെ ശബ്ദമായി ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത് ശ്രീ എഴുമാവിൽ രവീന്ദ്രനാഥ് രചിച്ച കണ്ണകി എന്ന കവിതയാണ്. കവിതയെക്കുറിച്ച് ശ്രീ എഴുമാവിൽ രവീന്ദ്രനാഥ് പറയുന്നു. നമസ്കാരം. സമ്പദ് സമൃദ്ധമായ പൂമ്പുഹാർ എന്ന കാവേരി പൂമ്പട്ടണവും പുണ്യനഗരമായ മധുരാപുരിയും മനായകപുത്രിയും പതിവ്രതാരത്വവുമായ കണ്ണകിയും സ്ത്രീലമ്പടനായ കോവിലനും അനീതിയുടെ പര്യായമായ നെടുഞ്ചേഴിയൻ എന്ന പാണ്ഡ്യരാജാവും നിറഞ്ഞ ഇളങ്കോവടികളുടെ സംഘകാല വിരചിതമായ ശിലപ്പതികാരത്തിലൂടെ കവിയുടെ ഒരു മേഘയാത്രയാണ്. പുറപ്പെടാം. ഇനി നമുക്ക് കവിത കേട്ടാലോ? കണ്ണകി. സംഘകാലത്തിൻ്റെ പൊന്നേടുകൾ തുറന്നെൻ തൂലികത്തുമ്പിലെത്തി. ശംഖനാദത്തിനകമ്പടിയാലൊരു പെൺകൊടി ഇന്നലെ രാവിൽ. ശംശതാളം മുഴക്കുന്നോരു തങ്കച്ചിലമ്പൊന്നിടം കയ്യിലേന്തി. എൻ്റെ ഓലക്കുടിൽ തന്നിലേക്കെത്തിയ പെണ്ണിവളാരായിരിക്കാം. കർണികാരപ്പട്ടുടുത്തോരു സുന്ദരി എന്തോ മൊഴിയുന്ന വ്യക്തം. ചെങ്കനാലിൻ്റെ മിഴികളാൽ പെണ്ണവളെന്തോ തെരയുന്നു സ്പഷ്ടം. മങ്ങി നിന്നിടുന്ന മൺകുടിൽ റാന്തലിൽ പൊന്നിൻ തിളക്കം പടർന്നോ. ചെണ്ടുമല്ലിപ്പൂക്കൾ തൻ ഹൃദയഗന്ധമെന്നുള്ളത്തിലാകെ പരന്നോ. പൗർണമിപ്പാൽ പതഞ്ഞിടുന്ന വിണ്ണാറിലെന്തെന്തു വേഗസഞ്ചാരം. കുഞ്ഞുമേഘത്തിൻ ചിറകേറിയെത്തി ഞാൻ ധന്യമാം പൂമ്പുഹാർ തന്നിൽ. പുണ്യപ്രവാഹിനി കാവേരിയാർത്തിടും വന്നഗരത്തിനരികിൽ. പൊങ്ങിപ്പടരും തിരക്കൈയിലാടുന്ന ഗംഭീരയാനങ്ങൾ കേമം. അങ്ങതിദൂരെ നിന്നേഴു കടൽ താണ്ടി വന്നെത്ര വമ്പനുരുക്കൾ. വഞ്ചികൾ നൗകകൾക്കൊപ്പമായോടിടും കുഞ്ഞു ചങ്ങാടങ്ങൾ വേറെ. കണ്ണെത്തിടാദൂരമൊക്കെയും വ്യത്യസ്ത വർണ്ണവേഷങ്ങളിൽ ആൾക്കാർ. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനുമല്ലവർ ഭിന്നദേശത്തെ വണികർ. പൊന്നുമൂല്യമാം സൗഗന്ധികങ്ങളും മിന്നുന്ന രത്നവും വാങ്ങാൻ. ചെന്തമിഴ് പേച്ചിൽ ലയിച്ചു ജനിച്ചതാം സങ്കരഭാഷകൾ കേൾക്കാൻ. വെൺകുതിരപ്പടാ കാവലായി നിന്നിടും കമ്പോളമെത്രയോ ശാന്തം. മുമ്പിൽ ശിഖരങ്ങളായി വൻതെരുവുകൾ സുന്ദരമെത്രയോ രമ്യം. പൂന്തരുവോരത്തു കൊട്ടാരതുല്യമം ഹർമ്മ്യത്തിലെത്തി ഞാനും. പാണ്ഡ്യപ്രമാണി മനായകപുത്രിയാം കണ്ണകിക്കുന്നു മാംഗല്യം. മംഗലം കൂടി വിരുന്നു നുകർന്നു ഞാൻ മാന്ത്രിക മേഘത്തിലേറി. നന്മധുരാപുരിക്കൊട്ടടുത്തായുള്ള നിർമ്മലഗേഹത്തിൻ മുമ്പിൽ. കണ്ണകി കോവില സംഗമസാഗരം കണ്ടു നാണിച്ചു മടങ്ങി. നീണ്ടൊരു വത്സര ശേഷമെത്തി നിദ്ര പൂണ്ട മധുരാപുരിയിൽ. കാന്തനായി പാതിരാ നേരത്തു പെണ്ണവൾ ഭ്രാന്തി പോൽ വീഥിയിൽ നിൽപ്പൂ. എണ്ണതീർന്നാവാം കരിന്തിരി കത്തിടും ഗന്ധമാമന്ദിരം തന്നിൽ. ഭ്രാന്തിൽ ലഹരിതൻ ഭ്രാന്തിൽ നുരയുന്ന പാണ്ഡ്യകുമാരനകലേ. മുന്തിരിച്ചാറിൽ മതിക്കുന്ന പെണ്ണിൻ്റെ മഞ്ചലിൽ ഉന്മദ നൃത്തം. കന്മദം പൂക്കുന്ന മാധവി മന്ദിരേ മന്മഥൻ കോവലനായി. ചുംബനപ്പൂക്കൾ ഇറുക്കാൻ മുടക്കണം പൊൻപണം 500 വീതം. ചന്ദനത്തിൻ്റെ നിറമുള്ള മാധവി ചന്ദ്രകാന്തം തന്നെയത്രേ. ചന്ദനം തോൽക്കും മനമുള്ള കണ്ണകി സങ്കടക്കായലിൽ മൗനം. വിണ്ടലം നോക്കിയൻ വെൺമേഘവാഹനം മന്ദമുയർന്നു പറന്നു.
പണ്ടവും പണ്ടകശാലയും പെണ്ണിനായി പന്തയം വെച്ചു കളഞ്ഞോൻ. ചന്തവുമറ്റതാ ശൃംഗാരി തന്നെ മന്ദിരത്തിൽ നിന്നു ഭ്രഷ്ടൻ. കുന്നുപോൽ കൂട്ടിയ പാപകൃത്യങ്ങളിൽ വെന്തുരുകുന്നോരു താന്തൻ. തേങ്ങലോടെ എത്തി കണ്ണകി തന്നെ ശാന്തിഗേഹത്തിൽ വിനമ്രം. വഞ്ചകനെങ്കിലും വേട്ടവനല്ലയോ സങ്കടം കാണുവാൻ വയ്യ. വന്ധ്യനാം താതൻ കരുതലായി തന്നൂരു പൊന്നിൻ ചിലമ്പിയിലൊരെണ്ണം. കൊണ്ടുപോയിടു പണമാക്കി നല്ലൊരു പണ്ടകശാല തുറക്കൂ. ചന്ദനം തോൽക്കും മനമുള്ള പെണ്ണിനെ അന്നവൻ ആദ്യമായി കണ്ടു. പൊൻചിലമ്പിൽ 100 ചുംബനം നൽകിയ പുങ്കവൻ മെല്ലെ നടക്കേ. എന്റെ വെൺമേഘം പറന്നു പറന്നങ്ങു പാണ്ഡ്യകൊട്ടാരത്തിലെത്തി. പാണ്ഡ്യഭൂപൻ നെടുഞ്ചേഴിയൻ മുമ്പിലായി ബന്ധിതൻ കോവലൻ നിൽപ്പൂ. അന്തഃപുരത്തിലെ പൊന്നു മോഷ്ടിച്ചവൻ എന്താണു ശിക്ഷ ചൊല്ലിയിടൂ. കൊന്നു തള്ളേണം ഈ കള്ളനെ എന്നങ്ങു മന്ത്രിമാരൊന്നായി പറഞ്ഞു. ചെന്നിണം ചീറ്റിത്തെറിച്ചു ചുവന്നുവോ പാണ്ഡ്യന്റെ നീതിശാസ്ത്രങ്ങൾ. കണ്ണുകൾ രണ്ടും തുറന്ന ശിരസദാ പണ്ടു തട്ടുന്നു സദസ്യർ. വൻചുഴലിക്കാറ്റല പോലെ കണ്ണകി പാണ്ഡ്യസഭ നടുക്കുന്നു. സ്വർണസിംഹാസനം ഒന്നും വണങ്ങാതെ ചെന്നിണച്ചാലിൽ ഇറങ്ങി. തൻ പ്രാണനാഥനെ മാറോടു ചേർത്തവൾ നെഞ്ചകം പൊട്ടി അലറി. കണ്ണുകൾ പേടിച്ചടച്ചു വിറയ്ക്കയായി വെണ്ണപ്രതിമകളൊന്നായി. അന്ത്യമായി ചുംബനം നൽകി പ്രിയനുടെ കണ്ണുകൾ രണ്ടും അടച്ചാൾ. പൊന്നിൻ ചിലമ്പും ശിരസ്സുമായി പെണ്ണവൾ വെണ്ണിൽ മിഴി ചേർത്തു നിന്നു. ചെമ്പവിഴദ്രിയായി പാണ്ഡ്യസഭയതിൽ താണ്ഡവമാടുന്നു രൗദ്രം. കൊമ്പുകുത്തുന്നുവോ കോട്ടകൾ രാജന്റെ കന്മതിൽ മാളിക വീണോ. എങ്ങുമെങ്ങും പടർന്നാളുന്നൊരഗ്നിയിൽ വെന്തുരുകുന്നു നഗരം. എങ്ങുമെങ്ങും പടർന്നാളുന്നൊരഗ്നിയിൽ വെന്തുരുകുന്നു നഗരം. എൻ്റെ മേഘക്കിളി വീണ്ടും പറക്കുന്നു വന്യമാം ശൂന്യത മുമ്പിൽ. കൺകൾ തുറക്കവേ കൂരയിലാണു ഞാൻ അന്തികത്തൻ കുഞ്ഞുറാന്തൽ. കൺകൾ തുറക്കവേ കൂരയിലാണ് ഞാൻ അന്തികത്തൻ കുഞ്ഞുറാന്തൽ. ശ്രീ എഴുമാവിൽ രവീന്ദ്രനാഥ് രചിച്ച കണ്ണകി എന്ന കവിതയാണ് നമ്മൾ കേട്ടത്.